ഹായ് എവ്രി വൺ. ഇന്ന് നമ്മൾ നോക്കുന്നത് ജോൺ കീറ്റ്സിൻ്റെ ഓഡ് ടു എ നൈറ്റിംഗെയിൽ എന്ന ആ ഒരു ടോപ്പിക്കാണ്. ആ ഒരു പോം, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ജോൺ കീറ്റ്സിനെ കുറിച്ച് നോക്കിക്കൊണ്ട് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം. ജോൺ കീറ്റ്സ് 31 October 1795 to 23 February 1821. 1795 ഒക്ടോബർ 31 മുതൽ 1821 ഫെബ്രുവരി 23 വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം വരുന്നത്. ബോൺ ഇൻ മൂർഗേറ്റ്, ലണ്ടനിലെ മൂർഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഇംഗ്ലീഷ് പോയറ്റ് ഓഫ് ദ സെക്കൻഡ് ജനറേഷൻ ഓഫ് റൊമാൻറ്റിക് പോയിറ്റ്സ് വിത്ത് ലോർഡ് ബൈറൺ ആൻഡ് പേഴ്സി ബിഷപ്പ് ഷെല്ലി. പി ഷെല്ലി, ലോർഡ് ബൈറൺ അവരുടെയൊക്കെ കൂടെ സെക്കൻഡ് ജനറേഷൻ റൊമാൻറ്റിക് പോയറ്റിൽ ഉൾപ്പെടുന്ന ഒരു ഇംഗ്ലീഷ് പോയിറ്റാണ് അദ്ദേഹം മരിച്ചത്. ഹി ഡൈഡ് ഓഫ് ട്യൂബർകുലോസിസ് അറ്റ് ദ ഏജ് ഓഫ് 25. 25-ാമത്തെ വയസ്സിൽ ട്യൂബർകുലോസിസ് ബാധിച്ചാണ് അദ്ദേഹത്തിൻ്റെ മരണം. അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്ക്സ് ആണ് എൻഡിമിയൻ, എ പോയറ്റിക് റൊമാൻസ് വിച്ച് വാസ് പബ്ലിഷ്ഡ് ഇൻ 1817, എപ്പിസ്റ്റിൽ ടു ജോൺ ഹാമിൽട്ടൺ റെയ്നോൾഡ്സ്, എപ്പിസ്റ്റിൽ ടു മൈ ബ്രദർ ജോർജ്, ഫസ്റ്റ് ലവ്, The Eve of Saint Mark, it's unfinished. The Eve of Saint Agnes, The Fall of Hyperion, a Dream, it's also unfinished. Ode on a Grecian Urn, Ode on Indolence, Ode on Melancholy, Ode to a Nightingale, Ode to Apollo, Ode to Fanny, Ode to May, Ode to Psyche. ഇനി നമുക്ക് ഈ ജോൺ കീറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചൊരു MCQ നോക്കാം. Who calls Keats one of the inheritors of unfulfilled renown? One of the inheritors of the unfulfilled renown എന്ന് കീറ്റ്സിനെ വിശേഷിപ്പിച്ചത് ഷെല്ലിയാണ്. Who wrote the famous pastoral elegy on the death of Keats? ഷെല്ലി. കീറ്റ്സിൻ്റെ ഡെത്ത് വന്നപ്പോൾ ആ ഒരു ഫേമസ് ആയിട്ടുള്ള പാസ്റ്ററൽ എലിജി ആരാണ് എഴുതിയത്? ഷെല്ലിയാണ്. What was the title of the elegy written by Shelley on the death of Keats? കീറ്റ്സിൻ്റെ മരണത്തെക്കുറിച്ച് ഷെല്ലി എഴുതിയിട്ടുള്ള ആ ഒരു എലിജിയുടെ പേരാണ് അഡോണൈസ്. A critic said about Keats, he is a with Shakespeare. Who is the critic? Matthew Arnold. Then Keats said about himself, my name is written in water. Why did he say so? കീറ്റ്സ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മൈ നെയിം ഈസ് റിട്ട് ഇൻ വാട്ടർ. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ബിക്കോസ് ഹി ഹാഡ് നോ ഹോപ്പ് ഓഫ് ബീങ് റിമെമ്പേർഡ് ആസ് എ പോയറ്റ്. നമ്മൾ പറയില്ലേ, വെള്ളത്തിൽ വരച്ച വര പോലെ, വെള്ളത്തിൽ വരച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് അവിടെ കാണുമോ? ഇല്ല. അപ്പം അതുപോലെ ഈ കീറ്റ്സ് വിശ്വസിച്ചിരുന്നു അദ്ദേഹം ഒരിക്കലും ഒരു പോയറ്റ് എന്ന രീതിയിൽ അറിയപ്പെടാൻ സാധ്യത ഇല്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചല്ലേ, അദ്ദേഹം മരിച്ച് ഇത്രയും കാലമായി. 25-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരിച്ചു. എന്നിട്ട് ഇത്രയും കാലമായിട്ടും അദ്ദേഹം എങ്ങനെയാണ് ഓർത്തിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പോയത്തിലൂടെയല്ലേ, കവിതകളിലൂടെയാണ്. Then referring to Adonis, Shelley said, I have dipped my pen in consuming 5 for destroyers. Who were these destroyers? The editors of both Quarterly Review and Blackwood magazine. Keats' volume of the poems 1817 was dedicated to Leigh Hunt. Keats writes in the Ode to Nightingale, where youth grows pale, spectre think and dies. എന്താണ് അങ്ങനെ എഴുതാൻ കാരണം? ഹിസ് ബ്രദേഴ്സ് ഡെത്ത് ബൈ കൺസെപ്ഷൻ. Keats was a Greek born in England. Why it said so? Because Keats borrowed most of his themes from Greek mythology. How many sonnets did Keats write? 61 sonnets. Keats used the sonnets from which? ഇറ്റാലിയൻ ഫോം. ഇനി നമുക്ക് നേരെ ഓഡ് ടു എ നൈറ്റിംഗേൽ എന്ന പോയത്തിലേക്ക് നോക്കാം. ഫസ്റ്റ് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ പറയാം. ഓഡ് ടു എ നൈറ്റിംഗേൽ വാസ് റിട്ടൺ ബൈ ദ റൊമാൻറ്റിക് പോയറ്റ് ജോൺ കീറ്റ്സ് ഇൻ ദ സ്പ്രിംഗ് ഓഫ് 1819. റിട്ടൺ എയ്തർ ഇൻ ദ ഗാർഡൻ ഓഫ് സ്പാനിയാർഡ്സ് ഇൻ ഹാംസ്റ്റെഡ്,
London, or according to Keats' friend Charles Armitage Brown, under the plum tree in the garden of Keats' house at Wentworth Palace, also in Hampstead. It soon became one of his 1819 works and was first published in Annals of Fine Arts in the following July. ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യം ഇത് പബ്ലിഷ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ആനൽസ് ഓഫ് ഫൈൻ ആർട്സ് എന്ന് പറഞ്ഞ ആ ഒരു കളക്ഷനിലാണ്. ദെൻ ഇതിൻ്റെ ഫോമും മീറ്ററും റൈം സ്കീമുമാണ് പറയുന്നത്. ഫോം എന്ന് പറയുന്നത് നമുക്കറിയാം, ഹെഡിങ്ങിൽ തന്നെ ടൈറ്റിൽ തന്നെ ഉണ്ട്. ഒരു ഓടാണ്. 8 stanzas of 10 lines a piece. 10 ലൈൻസ് ഉള്ള 8 സ്റ്റാൻസാസ് വീതം ഇതിലുണ്ട്. മേക്കിംഗ് ദീസ് ദ ലോങ്ങസ്റ്റ് ഓഫ് ഹിസ് ഓഡ്സ്. ഇത് കാരണം ഈ ഒരു ഓഡ് എന്ന് പറയുന്നത് കുറച്ച് ലോങ്ങസ്റ്റ് ആണ്. അദ്ദേഹത്തിൻ്റെ ഓടുകളിൽ വെച്ചൊരു ലോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒന്നാണ് ഓഡ് ടു നൈറ്റിംഗേൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ മീറ്റർ വരുന്നത് മോസ്റ്റ്ലി റിട്ടേൺ ഇൻ അയാമ്പിക് പെൻറ്റാമീറ്റർ. റൈം സ്കീം AB CD E. ദെൻ ലിറ്റററി ഡിവൈസസ്. അലിറ്ററേഷൻ വരുന്നുണ്ട്. അലിറ്ററേഷൻ എന്ന് പറഞ്ഞാൽ ദ റെപ്പിറ്റേഷൻ ഓഫ് കോൺസണന്റ് സൗണ്ട്സ് ഇൻ ദ സെയിം ലൈൻ സച്ച് ആസ് സൗണ്ട് ഓഫ് ദ ഇൻ ദ ലൈറ്റ് വിങ്ഡ് ട്രയാഡ് ഓഫ് ദ ട്രീസ്. Then simile. A simile is a figure of speech used to compare something with something else to make its meaning clear. Keats has used the simile in the second stanza. Second stanza use ചെയ്തിട്ടുണ്ട്. Forlorn is very, world is like a bell. Here the poet comparing forlorn to a bell. Then enchantment. Enchantment refers to continuation of a sentence without a pause after the second of a line in a couplet or stanza. എൻചാൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പോസും ഒരു ഫുൾ സ്റ്റോപ്പും ഒന്നും ഇല്ലാതെ ഒരു ലൈൻ മറ്റൊന്നിലേക്ക് കണ്ടിന്യൂവേഷൻ, ഒരു സെൻറ്റൻസ് മറ്റൊന്നിലേക്ക് കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അതിന് എക്സാമ്പിൾ വരുന്നത് മൈ സെൻസ് ആസ് ദോ ഓഫ് ഹെംലോക്ക് ഐ ഹാഡ് ഡ്രാങ്ക് ഓർ എംപ്റ്റി സച്ച് ഡൾ ഒപ്പിയേറ്റ് ടു ദ ഡ്രെയിൻസ്. ദെൻ അടുത്തത് വരുന്നത് ഇമാജറി. Imagery is the use of imagery makes the readers visualize. നമുക്കൊരു വിഷ്വലൈസേഷൻ തരുന്നതാണ് ഇമേജറി എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കേൾക്കാനും അനുഭവിച്ചറിയാനും തോടാനും ഒക്കെ കഴിയുന്ന പോലെ. Emotions or ideas. Keats has used images to present a clear and vivid picture of his miserable plight, such as though of hemlock I had drank, past near meadows, fast fading violets covered up in leaves. നമുക്കിതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് അനുഭവിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. Then assonance is the repetition of same vowel sounds in the same lines of poetry, such as the sound of O in some melodies plot as sound in voice. I hear it is passing night was heard. Then metaphor. There are 2 metaphors in this poem. 2 metaphors ഉണ്ട് ഈ കവിതയിൽ. The first one is used in line 11 for a breaker full of warm south. Here he compares liquid with the southern country weather. Then personification. Personification is to give human qualities to non-human things. Keats has used personification in line 29, where beauty cannot keep her lustrous eyes, as if the beauty is human and can see. The second example is in line 36. The Queen Moon is on her throne. Then anaphora. It refers to the repetition of initial words of sentences in sentence or in the whole stanza of even in the poem. Keats has repeated the word were in the following lines to emphasize the existence of an imaginative world. For example, where palsy shakes a few, said last grey hairs, where youth grows pale and spectre thin and dies, were but to think is to be full of sorrow and leaden-eyed desires, where beauty cannot keep her lustrous eyes. Anaphora എന്ന് പറഞ്ഞാൽ റിപ്പീറ്റേഷൻ ഓഫ് ഇനീഷ്യൽ വേർഡ്സ് ഓഫ് സെൻറ്റൻസസ്. അതാണ് ഒരു സ്റ്റാൻസ് അല്ലെങ്കിൽ ആ കവിതയിൽ മുഴുവനും. ഈ ഒരു നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഒരു സ്റ്റാൻസയിൽ അദ്ദേഹം വേർ എന്ന് പറഞ്ഞ ആ ഒരു വേർഡ്
റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, അത് എംഫസൈസ് ചെയ്തിട്ടുണ്ട്. അത് എന്ത് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്? അദ്ദേഹത്തിൻ്റെ ഇമാജിനറി വേൾഡ് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. Then apostrophe. An apostrophe is device used to call somebody ഫ്രം afar. ദൂരെയുള്ള ഒരാളെ കോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് apostrophe യൂസ് ചെയ്യുന്നത്. The poet has used the device in 61. Thou wast not born for death. Immortal bird. ഇനി നമുക്ക് ഇതിൻ്റെ ലൈൻ ബൈ ലൈൻ അനാലിസിസ് നോക്കാം. സ്റ്റാൻസ 1 ഫസ്റ്റ് സ്റ്റാൻസ 1 മുതൽ സ്റ്റാർട്ട് ചെയ്യാം. The poet feels, my heart aches and a drowsy numbness pains my sense as though of hemlock. I had drank or emptied some dull opiate to the drains. 1 minute passed and leather wards had sunk. Here in this stanza, we can see that the poet feels pain in his heart. ഈ സ്റ്റാൻസയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കവിക്ക് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഒരുപാട് വേദന അനുഭവപ്പെടുന്നുണ്ട്. ഹിസ് സെൻസസ് ബിക്കം നംഡ്. അദ്ദേഹത്തിൻ്റെ സെൻസസ് എല്ലാം മരവിച്ച അവസ്ഥയിലാണ്. ഹി ഫീൽസ് ആസ് ദോ ഹി ഹാസ് ഡ്രങ്ക് ഹെംലോക്ക്. ഒരു ഹെംലോക്ക് കുടിച്ച പോലെ അദ്ദേഹത്തിന് തോന്നുന്നുണ്ട്. എ പ്ലാന്റ് വിത്ത് പ്രൊഡ്യൂസസ് പോയ്സണസ് ജ്യൂസ്. ഹെംലോക്ക് എന്ന് പറഞ്ഞാൽ പോയ്സണസ് ജ്യൂസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. ഓർ റാദർ ഇറ്റ് ഈസ് ആസ് ഇഫ് ഹി ഹാസ് ടേക്കൺ സം കൈൻഡ് ഓഫ് ഒപ്പിയേറ്റ് ഡ്രഗ് ജസ്റ്റ് ആസ് എ മിനിറ്റ് എഗോ. അല്ലെങ്കിൽ ഒരു മിനിറ്റ് മുമ്പേ ഒപ്പിയേറ്റ് ആയിട്ടുള്ള ഡ്രഗ് കുടിച്ച പോലെ അദ്ദേഹത്തിന് തോന്നുന്നുണ്ട്. Opium causes the poet to be lost in oblivion. He feels as if he has fallen in Lethe, a river in Greek mythology. ഗ്രീക്ക് മിത്തോളജിയിൽ പരാമർശിക്കുന്ന നദിയായിട്ടുള്ള ലത്തയിൽ വീണ പോലെ അദ്ദേഹത്തിന് തോന്നുകയാണ്. ആ വാട്ടറിൽ അതിലെ വാട്ടർ നമുക്ക് ഫോർഗെറ്റ്ഫുൾനെസ് ആണ് ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. It is taught every envy of thy, it is though through envy of thy happy lot, but being too happy in thine happiness, that thou light went triad of the trees, in some melodious plot of beach and green and shadows numberless, singest of summer in full-throated keys. Now Keats reveals to us what causes his pain. ഇനിയാണ് നമ്മളോട് പറയുന്നത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പെയിൻ, നംനെസ് ആൻഡ് ഫോർഗെറ്റ്ഫുൾനെസ് ഇതെല്ലാം തോന്നിയത് എന്നാണ് കാരണം എന്നാണ് പറയുന്നത്. ദർ ഈസ് എ നൈറ്റിംഗേൽ സിംഗിങ്. അവിടെ ഒരു നൈറ്റിംഗേൽ പാട്ട് പാടുന്നുണ്ടായിരുന്നു. ദ പോയറ്റ് സേസ് ദാറ്റ് ഹി ഈസ് നോട്ട് ജെലസ് ഓഫ് ദ ബേർഡ്സ് ഹാപ്പിനെസ്. പോയറ്റ് പറയുന്നുണ്ട് എനിക്ക് ആ പക്ഷിയുടെ സന്തോഷത്തിൽ അത്ര അസൂയൊന്നുമില്ല. ബട്ട് ഹീസ് ടു ഹാപ്പി ലിസണിങ് ടു ദ സോങ്. പക്ഷേ ആ പാട്ട് കേൾക്കുമ്പം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇൻ ഹിസ് ഹേർട്ട് ഹി ഫീൽസ് എ സെൻസേഷൻ ഓഫ് പെയിൻ ബിക്കോസ് ഓഫ് എക്സസീവ് ജോയ്. എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെയൊക്കെ വേദന അനുഭവപ്പെടാൻ കാരണം എനിക്ക് ഒരുപാട് സന്തോഷമുള്ളതുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ദ പോയറ്റ് കമ്പയർസ് ദ നൈറ്റിംഗേൽ ടു എ ലൈറ്റ് വിങ്ഡ് ഡ്രയാഡ്. ഒരു ലൈറ്റ് വിങ്ഡ് ഡ്രയാഡുമായിട്ടാണ് ഈ നൈറ്റിംഗേലിനെ പോയറ്റ് കമ്പയർ ചെയ്യുന്നത്. ദാറ്റ് ഈസ് എ വുഡ് നിംഫ് ഇൻ ക്ലാസിക്കൽ മിത്തോളജി. ക്ലാസിക്കൽ മിത്തോളജിയിൽ പറയുകയാണെങ്കിൽ ഇതൊരു വുഡ് നിംഫാണ്. ലൈക്ക് എ വുഡ് നിംഫ് ദ നൈറ്റിംഗേൽ സിറ്റ്സ് ഓൺ സം ട്രീസ് ആൻഡ് സിങ്സ് മെലഡിയസ് സോങ് ഇൻ എക്സ്റ്റാറ്റിക് ജോയ്. ഒരു വുഡ് നിംഫ് പോലെ നൈറ്റിംഗേൽ മരത്തിൻ്റെ കൊമ്പിലിരുന്ന് മെലഡിയസ് സോങ്, വളരെ സന്തോഷത്തോട് കൂടിയിട്ട് മെലഡിയസ് സോങ്സ് പാടുന്നുണ്ട്. There are beech trees in that plot and they make countless patches of light and shade. The nightingale sings spontaneously to celebrate the charms of summer. നൈറ്റിംഗേൽ സ്പോണ്ടേനിയസ് ആയിട്ട് പാടുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ആ സമ്മറിൻ്റെ ഭംഗി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Then stanza 2. Oh, for draught of vintage that had been cold a long age in the deep delved earth, tasting of flora and country green, dance and provincial song and sunburnt mirth. The language of intoxication continues in the second stanza. ഈ രണ്ടാമത്തെ സ്റ്റാൻസയിൽ നമുക്കൊരു ഇൻടോക്സിക്കേഷൻ്റെ ലാംഗ്വേജാണ്, ഭാഷയാണ് കാണാൻ സാധിക്കുന്നത്. The poet wishes for a cup of wine that has been cooled and stored for years under the earth. ഒരുപാട് നാളായിട്ട്
ഭൂമിക്കടിയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു കപ്പ് വൈനിന് വേണ്ടിയിട്ട് ഈ പോയറ്റ് ആഗ്രഹിക്കുന്നുണ്ട്. ദ വൈൻ ടേസ്റ്റ് ലൈക്ക് ഫ്ലവേഴ്സ്. വൈൻ ഒരു പൂക്കളെ പോലെ ടേസ്റ്റ് ചെയ്യണം. ആൻഡ് ഇറ്റ് റിമൈൻഡ്സ് ഹിം ഓഫ് ദ മെറി ഫെസ്റ്റിവ്സ് ഇൻ ഹോണർ ഓഫ് ഫ്ലോറ, ദ ഗോഡസ് ഓഫ് ഫ്ലവേഴ്സ് ആൻഡ് റോമൻ മെത്തോളജി. അത് അദ്ദേഹത്തെ എന്തിനു ഓർമ്മിപ്പിക്കണം? മെറി ഫെസ്റ്റിവ്സ് ഇൻ ഹോണർ ഓഫ് ഫ്ലോറ, ദ ഗോഡസ് ഓഫ് flowers in Roman mythology. It also reminds him of dance, song and merry-making. Oh, for breaker full of warm south, full of true, a blushful hypocrite with beaded bubbles winking at the brim and purple-stained mouth. The poet again seeks a beaker full of wine പ്രൊഡ്യൂസ്ഡ് ഇൻ ദ സദേൺ കൺട്രി. പോയിട്ട് പിന്നെയും എന്താണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു ബീക്കർ ഫുൾ വൈനാണ്. എവിടെ ഉണ്ടാക്കിയത്? സദേൺ കൺട്രീസിൽ. കീപ്സ് ഹിയർ ഐഡൻറ്റിഫൈ വൈൻ വിത്ത് വാട്ടർ ഓഫ് ഹിപ്പോക്രെയിൻ. ഹിപ്പോക്രെയിൻ എന്ന് പറഞ്ഞാൽ, ഹിപ്പോക്രെയിൻ ഈസ് ദ നെയിം ഓഫ് സ്പ്രിങ് ഓൺ മൗണ്ട് ഹെലിക്കൺ. മൗണ്ട് ഹെലിക്കണിൽ ഉള്ളതാണ് ദ ഹൗസ് ദ ഹോണ്ട് ഓഫ് മ്യൂസസ്. ദ വിങ്ഡ് ഹോഴ്സ് പെഗാസസ് ക്രിയേറ്റഡ് ഇറ്റ് ബൈ സ്റ്റാമ്പിങ് ഇറ്റ്സ് hoof into the ground. Drinking from it was supposed to give poetic inspiration. ഇത് കഴിക്കുന്നത് പോയറ്റിക് ഇൻസ്പിറേഷൻ ഉണ്ടാക്കാൻ വേണ്ടി സഹായകമാകും എന്നാണ് വിശ്വാസം. ദ ഡ്രിങ്ക് ഷുഡ് ബി ബ്ലഷിങ് വിത്ത് റെഡ്നെസ്. അത് ഒരുപാട് റെഡ്നെസ് ചുവപ്പ് നിറം ഉള്ളതാണ്. There should be beads on the surface of the wine cup just like the bubbles on the hypocrite water coming out of the earth. The border of the cup should be glowing red with rich color of the wine. The poet's wish to drink from the hypocrite tells us of his longing to become a great poet. ഇതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പോയറ്റിക് ഇൻസ്പിറേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കും ഈ ഒരു ഇത് കുടിച്ചാലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് പോയറ്റിൻ്റെ ഒരുപാട് വലിയൊരു ആഗ്രഹമാണ്. ഒരു നല്ലൊരു വലിയൊരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു മഹത്തായിട്ടുള്ളൊരു പോയറ്റ് ആവാനുള്ള ഒരാഗ്രഹമാണ് ഇതിൽ പറയുന്നത്. That I might drink and leave the world unseen and with thee fade away into the forest dim. The poet now reveals his intention behind drink. എന്തിനാണ് ഇത് കുടിക്കുന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. He says that he wants to escape the world under the effect of the drink and vanish into the darkness of the forest with a nightingale. അദ്ദേഹത്തിന് എന്ത് വേണം? ഈ ലോകത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യണം ഈ ഒരു ഡ്രിങ്കിൻ്റെ എഫക്റ്റിനാൽ. എന്നിട്ട് എന്ത് ചെയ്യണം? ഇരുട്ടിലേക്ക് അപ്രത്യക്ഷമായി പോകണം. ആരുടെ കൂടെ? നൈറ്റിംഗേളിൻ്റെ കൂടെ. മേ ബി ഹി വാണ്ട്സ് ടു ഫോർഗെറ്റ് ഹിസ് പ്രോബ്ലംസ്. നമുക്ക് മനസ്സിലാക്കാം, അനുമാനിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അല്ലെങ്കിൽ പെർഹാപ്സ് ഹി യേൺസ് ടു ലോസ് ഹിംസെൽഫ് കംപ്ലീറ്റ്ലി ഇൻ ടു സോങ് ഓഫ് ബേർഡ്. അല്ലെങ്കിൽ ആ പക്ഷിയുടെ പാട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ലയിക്കാനായിരിക്കാം. Then stanza 3. Fade far away, dissolve and quite forget what thou among the leaves hast never known. The weariness, the fever, the fret and the fret, here where men sit and hear each other groan. So the speaker seems of leaving the world and disappear from it so as to be by the side of Nightingale where it was singing. Thus the poet wishes to fade away into the joyous world of Nightingale. സ്പീക്കർ എന്താ സ്വപ്നം കാണുന്നത്? ഈ ലോകത്തിൽ നിന്ന് ഡിസപ്പിയർ ചെയ്യാൻ, എന്നിട്ട് നൈറ്റിംഗേലിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, അത് പാട്ട് പാടുന്നതിനടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് കൊണ്ട് ദിസ് ദ പോയിറ്റ് വിഷസ് ടു ഫേഡ് അവേ ഇൻ ടു ദ ജോയ്സ് വേൾഡ് ഓഫ് നൈറ്റിംഗേൽ. നൈറ്റിംഗേലിൻ്റെ ആ ഒരു സന്തോഷപൂർവ്വമായിട്ടുള്ള ആ ഒരു ലോകത്തേക്ക് അദ്ദേഹത്തിന് എസ്കേപ്പ് ചെയ്യണം. ഹി വാണ്ട്സ് ടു ലോസ് ഹിസ് ഐഡൻറ്റിറ്റി. അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി ഒഴിവാക്കണം. He would like to forget the woes and limitations of this unhappy world. ഈ ഒരു അൺഹാപ്പി ആയിട്ടുള്ള ഈ ഒരു ലോകത്തിൻ്റെ എല്ലാ ലിമിറ്റേഷൻസും അദ്ദേഹത്തിന് മറക്കണം. എല്ലാ വേദനകളും അദ്ദേഹത്തിന് മറക്കണം. The poet is very much aware that life is full of pain. അദ്ദേഹത്തിന് അറിയാം ജീവിതത്തിൽ അധികം വേദനകളാണ്. വേദനകൾ മാത്രമല്ല, വേദനകൾ ആണെന്ന് അദ്ദേഹത്തിന് അറിയാമെന്നാണ് പറയുന്നത്.
ദ വേൾഡ് ഈസ് ഫുൾ ഓഫ് വിയറി പീപ്പിൾ. ഈ ലോകം മുഴുവൻ വിയറി ആയിട്ടുള്ള പീപ്പിളാണ്. വി സീ റെസ്റ്റ്ലെസ്നെസ് ആൻഡ് ആൻസൈറ്റീസ് എമംഗ് പീപ്പിൾ. നമ്മൾ ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് അവരുടെ മുഖത്ത് കാണാൻ പറ്റുന്നത് റെസ്റ്റ്ലെസ്നെസ്സും ആൻസൈറ്റീസും ഒക്കെയാണ്. ബട്ട് ദ ബേർഡ് നോസ് നത്തിങ് ഓൺ ദീസ് സഫറിങ്സ് ഓഫ് ഹ്യൂമൻ ലൈഫ്. പക്ഷേ ഈ പക്ഷിക്ക് ഈ ഒരു ഇങ്ങനെയുള്ള മനുഷ്യജീവിതത്തിൻ്റെ ഒരു സഫറിങ്സും അറിയില്ല. ഇറ്റ്സ് കെയർഫുൾ. ഇത് ഒരുപാട് കെയർഫ്രീ ആയിട്ടുള്ള വേർഡാണ്. ഇറ്റ് ഇൻ ദിസ് പെയിൻഫുൾ വേൾഡ് വൺ സിറ്റ്സ് ആൻഡ് ഹിയേഴ്സ് ദ അതർ ഗ്രോൺ. ഈ ഒരു ലോകത്തിൽ നമുക്ക് അങ്ങനെ ഒരു സമാധാനമൊന്നും അനുഭവിക്കാൻ വേണ്ടി പറ്റില്ല. ദ പോയിറ്റ് വാണ്ട്സ് ടു ബി കെയർഫ്രീ ലൈക്ക് ദ ബേർഡ്. പക്ഷേ അദ്ദേഹത്തിന് ആരെപ്പോലെ ആവണം? ഈ പക്ഷിയെ പോലെ കെയർഫ്രീ ആവാനാണ് ആഗ്രഹം. Where palsy shakes a few sad last grey hairs, where youth grows pale and spectre thin and dies, where but to think is to be full of sorrow and leaden-eyed despair. The poet continues to depict the sorrows and sufferings of the world. പിന്നെയും ഈ ലോകത്തിൻ്റെ ദുരിതങ്ങളും അതുപോലെ വിഷമങ്ങളൊക്കെയാണ് അദ്ദേഹം വരച്ചു കാണിക്കുന്നത്. ഓൾഡ് മെൻ ഹിയർ ഗെറ്റ് അഫ്ലിക്റ്റഡ് വിത്ത് പാൾസി. ഇവിടെ ഓൾഡ് മെൻ എന്തിനു വേണ്ടിയിട്ട്, എന്താണ് അവർക്ക്, എന്താണ് സങ്കടം? ഒരു അഫ്ലിക്റ്റഡ് വിത്ത് പാൾസി. യങ് മെൻ ഗ്രോ പെയിൽ, ദേ ബിക്കം തിൻ ആസ് ഗോസ്റ്റ്. ആസ് എ റിസൾട്ട് ദേ ഡൈ പ്രീമച്ചുവർലി. ഇൻ ദിസ് വേൾഡ് എനി കൈൻഡ് ഓഫ് തോട്ട് ലെഡ്സ് ടു സാഡ്നെസ്. ഈ ലോകത്ത് ഏത് തരത്തിൽ എങ്ങനെ ചിന്തിച്ചാലും അത് നമ്മൾ എന്തിലേക്ക് എത്തിക്കും? സാഡ്നെസ്. നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങളും മേ ബി വലിയ സന്തോഷത്തിലായിരിക്കും, എന്നിട്ട് പിന്നെ എന്തെങ്കിലും ഒരു കാര്യം, ചെറിയ കാര്യം ചിന്തിച്ച് അതിൻ്റെ ഏറ്റവും അവസാനത്തിലെത്തി അത് നമ്മൾ എവിടേക്ക് എത്തിക്കും? എന്തെങ്കിലും ഒരു കാര്യം, ഒരു ദുഃഖിക്കാനുള്ളൊരു കാര്യം നമ്മൾ ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് അതൊന്ന് കണ്ടെത്താറുണ്ട്. ദേ കാൺ ബ്രിങ് ജോയ് ഓർ പീസ്. അങ്ങനെ നമുക്ക് ഒരിക്കലും സമാധാനം, സന്തോഷം ഒന്നും ഉണ്ടാവാറില്ല. നമ്മൾ വിചാരിക്കും, അത് എനിക്ക് കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ സങ്കടപ്പെടാനുള്ള എന്തെങ്കിലും ഒന്ന് നമ്മൾ കണ്ടെത്തും. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു സമാധാനം ഒന്നും കിട്ടാതെ ആവും. ദ ഡെസ്പയറിംഗ് തോട്ട്സ് മേക്ക് ദ ഐസ് ഹെവി വിത്ത് ദ വെയ്റ്റ് ഓഫ് സോൾ. Then where beauty cannot keep her lustrous eyes or new love pine at them beyond tomorrow. In this world full of sorrow, beauty lost its charm. സങ്കടം കാരണം നമുക്ക് ഭംഗിക്ക് പോലും അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുക എന്നാണ് പറയുന്നത്. Where beauty cannot keep her lustrous eyes or new love pine at them beyond tomorrow. A woman's eyes cannot contain ദ ബ്രൈറ്റ് ഗ്ലോ ഫോർ ലോങ്. ഒരു സ്ത്രീയുടെ കണ്ണിൽ ഒരിക്കലും ആ ഒരു തെളിച്ചം ഒരുപാട് കാലം നിലനിൽക്കില്ല. ഹെർ ലവ് ലോസസ് ഇറ്റ്സ് വാം ടു സൂൺ. ഹിയർ ലവ് ലോസസ്, ആ ഒരു സ്നേഹം പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. ഈവൻ ന്യൂലി ബോൺ ലവ് ഈസ് ടെമ്പററി. പുതുതായിട്ട് പൊട്ടിമുളയ്ക്കുന്ന സ്നേഹം പോലും എന്താണ്? ടെമ്പററിയാണ്, താൽക്കാലികമാണ്. ഇൻ എ ഫ്യൂ ഡേയ്സ് ദ ന്യൂ ലവ് കൂൾസ് ആൻഡ് പ്രൂവ്സ് ഇറ്റ്സ് ഫ്യൂട്ടിലിറ്റി. എല്ലാ ദിവസവും പുതിയ സ്നേഹങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെ തണുത്ത് ഇല്ലാതായി തകർന്ന് പൊട്ടിപ്പോവാറാണ് സാധാരണ. ദ പോയറ്റ് yearns to free himself from the burden of chaos and anxieties and to immerse himself in the world of nature. പോയറ്റിന് എന്താണ്? ഈ ഒരു ഭാരങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് പ്രകൃതിയിലേക്ക് പോകണം. Then stanza 4. Away, away, for I will fly to thee, not charioted by Bacchus and his pads, but on the viewless wings of poesy. In the fourth stanza, Keats asks the nightingale to fly away. He will follow the bird away from the world. അദ്ദേഹം ഈ പക്ഷിയെ ഈ ലോകത്തു നിന്ന് അപ്പുറത്തുനിന്ന് എന്ത് ചെയ്യും? ഫോളോ ചെയ്യും. ബട്ട് ഹി വോണ്ട് ഗോ ദ റൈഡിങ് ദ ചാരിയറ്റ് ഓഫ് ബച്ചൂസ്. പക്ഷേ ഈ ചാരിയറ്റ് ഓഫ് ബച്ചൂസ്, ആ ചാരിയറ്റിൽ അദ്ദേഹത്തിന് ഒരിക്കലും അതിൻ്റെ കൂടെ പോകാൻ വേണ്ടി പറ്റില്ല. ഇൻ റോമൻ മിത്തോളജി ബച്ചൂസ് വർ ഗോഡ് ഓഫ് വൈൻ. വൈനിൻ്റെ ദൈവമാണ് ബച്ചൂസ് എന്ന് പറയുന്നത്. യൂഷ്വലി റെപ്രസെൻറ്റഡ് റൈഡിങ് ഇൻ എ ചാരിയറ്റ് പുൾഡ് ബൈ ലെപ്പേർഡ്സ്. സോ ദ റെഫറൻസ് ടു ബച്ചൂസ് ഹിയർ ഇൻഡിക്കേറ്റ്സ് ടു വൈൻ. അപ്പോൾ ഇവിടെ ഈ ഒരു ബച്ചൂസ് എന്ന് പറയുന്നത് നമുക്ക് വൈനിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. ദ പോയിറ്റ് ഗീവ്സ് അപ്പ് ദ ഐഡിയ ഓഫ് ഫ്ലൈയിങ് അപ്പ് ടു ദ വേൾഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് വൈൻ. അതൊക്കെ മനസ്സിലാക്കാൻ പോകുന്നത്
ഈ വൈന് കുടിച്ചിട്ട് ഈ ഒരു ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാം താൽക്കാലികമായിട്ടെങ്കിലും. ഇറ്റ് ഈസ് നോട്ട് പൊട്ടൻറ്റ് ഇനഫ് ക്യാരി ഹിം ടു വേൾഡ് ഓഫ് നൈറ്റിംഗേൾ. പക്ഷെ അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് ഒരിക്കലും ആ ഒരു നൈറ്റിംഗേളിൻ്റെ ലോകത്തിലേക്ക് എന്നെ എത്തിക്കാൻ വേണ്ടി മാത്രം കഴിവൊന്നും ആ വൈനിന് ഇല്ല. ഹി വിൽ റാദർ ഡു ഓൺ ദ ഇൻവിസിബിൾ വിങ്സ് ഓഫ് പോയറ്റിക് ഇമാജിനേഷൻ. Though the dull brain purples and retards, already with thee, the poet's brain becomes dull. പോയറ്റിൻ്റെ ബ്രെയിൻ ഡൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹി മിസ്ട്രസ് ഹിസ് പവർ ഓഫ് ഇമാജിനേഷൻ ഫോർ എ മൊമെൻറ്റ്. അദ്ദേഹത്തിൻ്റെ പവർ ഓഫ് ഇമാജിനേഷൻ അദ്ദേഹം കുറച്ച് നേരത്തെങ്കിലും അവിശ്വസിക്കുന്നുണ്ട്. ഹി തിങ്സ് ഹി കാൺട്ട് പ്രൊഡ്യൂസ് എനിത്തിങ് ക്രിയേറ്റീവ് എനിമോർ. അദ്ദേഹം ചിന്തിക്കുകയാണ് ഇനി എനിക്ക് ഒരിക്കലും ക്രിയേറ്റീവായിട്ട് ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന്. ഹിസ് ഇമാജിനേറ്റീവ് പവേഴ്സ് ഓഫ് ലൈസ് അവേ വിത്ത് ബേർഡ്. അദ്ദേഹത്തിൻ്റെ ഇമാജിനേറ്റീവ് പവർ കൂടി ഈ പക്ഷിയുടെ കൂടെ പറന്നുപോയി. ടെൻഡർ ഈസ് ദ നൈറ്റ് ആൻഡ് ഹാപ്പിലി ദ ക്യൂൻ മൂൺ ഈസ് ഓൺ ഹെർ തോൺ ക്ലസ്റ്റേർഡ് അറൗണ്ട് ബൈ ഓൾ ഹെർ സ്റ്റാറി ഫേസ്. ദ സീൻ നൗ ഷിഫ്റ്റ് ദ നൈറ്റ്. ഇപ്പോൾ രാത്രിയിലേക്കാണ് മാറിയിരിക്കുന്നത്. ദ നൈറ്റ് ഈസ് ബ്യൂട്ടിഫുൾ. രാത്രി എന്ന് പറയുന്നത് ഒരുപാട് ബ്യൂട്ടിഫുൾ ആണ്. ദ മൂൺ ഈസ് ഇൻ ദ സ്കൈ. ആകാശത്ത് ചന്ദ്രനുണ്ട്. ദ മൂൺ, ദ ക്യൂൻ മൂൺ ഹിയർ സജസ് ഡയാന. ഷീ ഈസ് സറൗണ്ടഡ് ബൈ സ്റ്റാർ ലൈക്ക് ഫെയറീസ്. ക്യൂൻ മൂണിനെ ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത് ഡയാന ആയിട്ടാണ്. ഷീ ഈസ് സറൗണ്ടഡ് ബൈ സ്റ്റാർ ലൈക്ക് ഫെയറീസ്. ബട്ട് ദർ ഈസ് നോ ലൈറ്റ്. പക്ഷേ ഇവിടെ ഒരു ലൈറ്റ് വെളിച്ചമൊന്നുമില്ല. സേവ് വാട്ട് ഫ്രം ഹെവൻ ഈസ് വിത്ത് ബ്രീസസ് ബ്ലോൺ ദോ വെൻറ്ററസ് ഗ്ലൂംസ് ആൻഡ് winding mossy ways. But there were nightingale flies. There is no natural light. Only heavenly light falls here. Natural light അവിടെ ഇല്ല. The sweet breeze has blown through the darkness. The darkness of the grove is caused by the numberless trees and their leaves, and the zigzag paths are covered with moss. It creates a magical place. Then stanza 5. I cannot see what flowers here at feet, nor what soft incense hangs upon the bombs, but an embalmed darkness girs each sweet verve with the reasonable month endows. The grass, the thicker, and the fruit tree wild. It is a night time. ഇപ്പോൾ രാത്രിയാണ് സമയം. As the poet hears the song of the nightingale, he is transported in imagination and forgets his present surroundings. നൈറ്റിംഗേളുടെ ഈ പാട്ട് കേൾക്കുമ്പോൾ അദ്ദേഹം ഇമാജിനറി വേൾഡിലാണ്. അവിടെ ഉള്ള പ്രസൻറ്റ് സറൗണ്ടിങ്സ് ഒക്കെ അദ്ദേഹം മറന്നു പോയിട്ടുണ്ട്. ഇൻ ദ ഡാർക്ക്നെസ് ഹി കനോട്ട് സീ ദ ഫ്ലവേഴ്സ് അറ്റ് ഹിസ് ഫീറ്റ്. അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ അടുത്തുള്ള ഫ്ലവേഴ്സിനൊന്നും കാണാൻ പറ്റുന്നില്ല. ഈവൻ ഹി കാൺട്ട് സീ ദ പ്ലാന്റ്സ് ദാറ്റ് ഹി പ്രൊഡ്യൂസ് ദ പ്ലസൻറ്റ് ഫ്രാഗ്രൻസ്. പക്ഷേ അദ്ദേഹത്തിന് അറിയാൻ പറ്റുന്നുണ്ട്? ഫ്രാഗ്രൻസ് അറിയാൻ പറ്റുന്നുണ്ട്. ബട്ട് ഹി ക്യാൻ ഗസ് ദ ഫ്ലവേഴ്സ് ബൈ സ്മെൽ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്മെല്ല് നോക്കിക്കൊണ്ട് ഏത് ഫ്ലവേഴ്സ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മെനി ഫ്രാഗ്രൻറ്റ് ഫ്ലവർ ഹാസ് ഹാഡ് ബ്ലൂംഡ് അമിസ്റ്റ് ഗ്രാസ് ഓൺ ദ തിക്കസ്റ്റ് ആൻഡ് ദ ട്രീസ്. ഹി ക്യാൻ ഐഡൻറ്റിഫൈ ദം ഫ്രം ദ സൈൻസ്. ഇതിൻ്റെ സുഗന്ധത്തിൽ നിന്ന് അതിൻ്റെ ഏതാണ് ആ ഫ്ലവർ എന്ന് അറിയുന്നുണ്ട്, അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. വൈറ്റ് ഹൗതോൺ ആൻഡ് ദ പാസ്റ്ററൽ എഗ്ലൻറ്റൈൻ first fading violets covered up in leaves, and mid-May eldest child, the coming musk rose, full of dewy wine, a murmurous haunt of flies on summer eves. The poet can identify some flowers. ദർ ആർ വൈറ്റ് ഹൗത്തോൺ. കുറച്ച് പൂക്കൾ അദ്ദേഹം ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. അവിടെ ഏതൊക്കെ പൂക്കളുണ്ട്? വൈറ്റ് ഹൗത്തോൺ ഉണ്ട്, ദ എക്ലൈൻറ്റ് ആൻഡ് വയലറ്റ് ആൻഡ് ഫസ്റ്റ് ഫ്ലവർ ഇൻ ദ മിഡിൽ ഓഫ് മെയ്. ദാറ്റ് ഈസ് ദ മസ്ക് റോസ്. The middle of the musk rose is cup like dews filled it. On the summer evening, swarms of bees fly crowd in large numbers over the musk roses for honey. So the poet doesn't find much difference between spring and summer. Basically, he has left the world of reality that has gone to the world of Nightingale.
Then stanza 8. Darkling I listen, and for many a time I have been half in love with easeful death, called him soft names in many a mused rhyme to take into the air of my breath. Now Keats hears the darkness in the darkness the calling of the nightingale. ഈ ഇരുട്ടിലും അദ്ദേഹം ആ ഒരു നൈറ്റിംഗേലിൻ്റെ വിളിയെ ആണ് ഇപ്പോൾ കേൾക്കുന്നത്. He then says he has often been in love with the easeful death. Darkness seems related to the experience of death. He is alone in the forest and feels like death is very near to him. അദ്ദേഹം ഇപ്പോൾ ഫോറസ്റ്റിൽ ഒറ്റയ്ക്കാണ്. മരണം ഒരുപാട് അടുത്തെത്തിയതായിട്ട് അദ്ദേഹത്തിന് തോന്നുന്നു. Many times he invited death in endearing terms to come upon him in well thought out verses. He asked him, death, to take out of his breath into air, like to kill him. Now more than ever seems it rich to die, to seize upon the midnight with no pain, while thou art pouring forth thy soul about in such an ecstasy. There is wealth for him in the thought of death under such circumstances. It is the prime time, the richest moment for him, to die with a song ringing in the ears. ഈ ഒരു സമയത്ത് മരിക്കുന്ന അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു നൈറ്റിംഗേലിൻ്റെ പാട്ട് കേട്ടുകൊണ്ട്. ഡെത്ത് ഇൻ ദ പ്രസൻറ്റ് മൊമെൻറ്റ് വിൽ ബി ലക്ഷറി. ഈ ഒരു മൊമെൻറ്റിൽ മരിക്കുന്നത് ലക്ഷറി ആണെന്നാണ് അദ്ദേഹം പറയുന്നത്. He wants to die with that sweet midnight, while the nightingale continues to sing with its whole heart and making its song heard from far away, pouring forth any thy soul poured. The bird is completely lost in pure joy. Still wouldst thou sing, and I have ears in vain. To thy high requiem became a sword. After the death of the poet, the bird will be singing still. ആ ഒരു പോയിട്ട് മരിച്ചു കഴിഞ്ഞാലും പക്ഷി എന്ത് ചെയ്യും? പാടും. ബട്ട് ദ പോയിറ്റ് വുഡ് നോ ലോnger ബി ഏബിൾ ടു ഹിയർ ഇറ്റ്. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പോയിറ്റിന് ആ പാട്ട് കേൾക്കാൻ പറ്റില്ല. ദ സോങ് ഓഫ് ദ നൈറ്റിംഗേൽ മൈറ്റ് ബി ദെൻ കോൾഡ് എ ബ്യൂട്ടിഫുൾ ഹിം to celebrate his death. However, the poet would lifeless like a sword then. Stanza 7. Thou wast not born for death, immortal bird, no hungry generations tread thee down. The voice I hear this passing night was heard in ancient days by emperor and clown. The nightingale is not born for death. The voice of the bird is immortal. നൈറ്റിംഗേലിൻ്റെ വോയിസ് എന്ന് പറയുന്നത് ഇമ്മോർട്ടലാണ്, അനശ്വരമാണ്. The bird cannot be immortal as an individual bird. It is the species that is immortal. But Keats make the individual bird immortal while he make the individual man mortal. The generations of mortal men are hungry for material benefits. നമ്മൾ എല്ലാവരും മെറ്റീരിയൽ ബെനിഫിറ്റ്സ് ആണ് പ്രധാനമായിട്ട് കാണുന്നത്. they are ready to trample down what is beautiful. എന്താണ് ഭംഗിയുള്ളതിനൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യന്മാർ ശ്രമിക്കാറ്. But even they could not crush the bird. The nightingale with its beautiful song has lived through ages. ഈ നൈറ്റിംഗേൽ ഈ പാട്ടുമായിട്ട്, ഈ മനോഹരമായ പാട്ടുമായിട്ട് ഒരുപാട് കാലം ജീവിക്കട്ടെ. The poem is not the first person to hear its song. The poet is not the first person to hear its song this night. ഈ പക്ഷിയുടെ പാട്ട് കേൾക്കുന്ന ആദ്യത്തെ ആൾ പോയിട്ടൊന്നും അല്ല. In the old days, the song of the bird comforted all alike, the emperor and the clown. പണ്ടത്തെ കാലത്തായാലും ഈ പക്ഷിയുടെ പാട്ട് എല്ലാവരെയും ഒരുപാട് കംഫോർട്ട് ചെയ്തിരുന്നു. എംപറർ മുതൽ ക്ലൗൺ വരെ, എംപറേഴ്സ് മുതൽ ക്ലൗൺ വരെയുള്ളവരെല്ലാം കംഫോർട്ട് ചെയ്തിരുന്നു ഈ ഒരു പാട്ട്. Perhaps the self same song that found a path though the sad heart of Ruth when sick for home. She stood in tears amidst the alien corn. Keats here alludes to the Old Testament story of Ruth to emphasize how the Nightingale song had been heard in ancient times too. ഇവിടെ അദ്ദേഹം ഓൾഡ് ടെസ്റ്റമെൻറ്റ് അല്യൂഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ ഇത് എംഫസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നൈറ്റിംഗേലിൻ്റെ പാട്ട് ആൻഷ്യൻ ടൈംസിലും എങ്ങനെയാണ് കേട്ടിരുന്നത്, ആൾക്കാർ കേട്ടിരുന്നത്.
Ruth is the principal character of the book of Ruth of the Old Testament. Old Testamentലെ book of Ruth എന്നുള്ളൊരു ക്യാരക്ടറാണ്, പ്രിൻസിപ്പൽ ക്യാരക്ടറാണ് റൂത്ത് എന്ന് പറയുന്നത്. She was a Moabite woman, the widowed daughter-in-law of Naomi. After the death of her husband, she migrated with her mother-in-law to Judah. There she gleaned corn of the field of Boaz, a kinsman of her mother-in-law. She married Boaz in the end. Keats imagines the white Ruth gleaned corn and her sad heart pained for her home. She heard the song of the nightingale, the same that oft times hath charmed magic casements, opening on the form of perilous seas, the fairy lands forlorn. The same song must have reached the ears of a captive lady. It recalled her soul as she stood in the open window of an enchanted castle. The window opened onto the sea. There's an air of danger in the sea. The sea is perilous. The place is kind fantasy land. The fairyland belongs to remote fast forlorn. Stanza 8. Last stanza. Forlorn, the very word is like a bell to toll me back from thee to my sole self. Adieu, the fancy cannot cheat so well as she famed to do, deceiving self. The word forlorn here in the last stanza of the poem reminds Keats of his own miseries and desolate states. അദ്ദേഹത്തിൻ്റെ തന്നെ ദുഃഖങ്ങളെ ആണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്, forlorn എന്ന് പറഞ്ഞ വേർഡ്. Keats has used the word in the previous stanza in its archaic sense of utterly lost, but the meaning of forlorn is definitely shifted. ഇവിടെ ഈ വേർഡിന് ഒരു മാറ്റം വന്നിട്ടുണ്ട്. As poet repeats the word, it describes the poet's own state. ഇത് പോയിറ്റിൻ്റെ തന്നെ അവസ്ഥ പറയുന്നതാണ് ഈ ഒരു വേർഡ്. He comes back to reality. റിയാലിറ്റി യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വരികയാണ്. All of a sudden, the very word recalls from the world of fancy to the actual world. ഒരു ഫാൻസിയുടെ വേൾഡിൽ നിന്ന് ആക്ച്വൽ വേൾഡിലേക്കുള്ളൊരു മാറ്റം. The poet bids farewell to the bird, and he now realizes that though fancy is known to a mischievous fairy, she is unable to deceive him in the manner he usually does. ഈ ബേർഡിനോട് ഫെയർവെൽ പറയാണ് അദ്ദേഹം. Fancy is known to be a mischievous fairy. She is unable to deceive in the manner as she usually does. Fancy has so long held the poet spellbound and transported him into the region of unearthly beauty and happiness. The poet now realizes that fancy can create world of beauty only for a brief span of time. Fancy or imagination is after all temporary. അദ്ദേഹം ഇപ്പോൾ മനസ്സിലാക്കുന്നത് കുറച്ച് നേരത്തേക്ക് മാത്രമേ നമുക്ക് ഈ ഇമാജിനറി വേൾഡിലൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ, എല്ലാം ടെമ്പററി ആണെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. Adieu, thy plaintive anthem fades. Fast here meadows over the still stream, up the hillside, and now it's buried deep in the next valley glades. The poet again bids goodbye to the bird. The bird is flying away. ബേർഡിനോട് ഗുഡ് ബൈ പറയാണ്. ബേർഡ് എന്ത് ചെയ്തു? പറന്ന് പോയി. ആസ് കീറ്റ്സ് മൂഡ് ടേൺസ് ടു റിഗ്രറ്റ്. കീറ്റ്സ് പിന്നെ ദുഃഖത്തിലേക്ക് തന്നെ ചേഞ്ച് ചെയ്യാണ്. ദ സോങ് അപ്പിയേഴ്സ് സാഡ് പ്ലെയിൻറ്റീവ്. The nightingale song recedes, and it becomes harder to hear as the bird flies from the nearby meadows across the stream, up a hill, and into the next valley. He can't hear it now. ഈ നൈറ്റിംഗേൾ പറന്നു പോയപ്പോൾ അതിൻ്റെ ശബ്ദം അതിൻ്റെ കൂടെ തന്നെ മങ്ങി പോവുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ഇത് കേൾക്കാൻ പറ്റുന്നില്ല. അടുത്ത വാലിയിലേക്ക്, അടുത്ത താഴ്വരയിലേക്കാണ് നൈറ്റിംഗേൽ പോയിരിക്കുന്നത്. It has been a quick anticlimax from the fanciful world where we, the readers along with the poet, were moments ago. Was it a vision or a waking dream? Fled in that music. Do I wake or sleep? These are the concluding lines of the poem. ഈ കവിതയുടെ കൺക്ലൂഡിംഗ് ലൈൻസ് ആണ് ഇത്. The poet was deeply enthralled by the song of the nightingale. When the bird leaves, he returns to the reality. ഈ പക്ഷിയുടെ പാട്ടിൽ അദ്ദേഹം ഒരുപാട് സന്തോഷിച്ചിരുന്നു. പക്ഷേ ഈ പക്ഷി പറന്നു പോയപ്പോൾ അദ്ദേഹം റിയാലിറ്റിയിലേക്ക് തന്നെ മടങ്ങി വരികയാണ്. The poet is in dilemma.
he fails to understand his state at his present. The illusion produced by the song has vanished. ഇപ്പോൾ ഈ ഒരു ഇല്യൂഷൻ, ഈ ഒരു സോങ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇല്യൂഷൻ ഇപ്പോൾ അപ്രത്യക്ഷമായി പോയി. The poet now asks himself whether the song of the nightingale was real and he was listening to it, or whether he had been daydreaming. ഇപ്പോൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്നുണ്ട് whether the song of the nightingale was real. ഈ പാട്ട് റിയൽ ആയിരുന്നു, അല്ലെങ്കിൽ ഇത് എന്താണ്, ഇറ്റ് വാസ് ലിസണിങ് ടു ഇറ്റ്, ഞാനത് കേട്ടിരുന്നു, അല്ലെങ്കിൽ അത് വെദർ ഹി ഹാഡ് ബീൻ എ ഡേ ഡ്രീമിങ്, അല്ലെങ്കിൽ ഒരു ഡേ ഡ്രീമിങ് ആയിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഹി വണ്ടേഴ്സ് ഇഫ് ഹീസ് അവൈക്ക് ഓർ സ്ലീപ്പ്. ഇത്രയാണ് ഇതിൻ്റെ ഒരു സമ്മറി, ലൈൻ ബൈ ലൈൻ അനാലിസിസ് വരുന്നത്. ലോങ് പോവാണ്, അതുകൊണ്ടാണ് ക്ലാസ് ഇത്തിരി ലോങ് ആയി പോയത്. അപ്പോൾ എല്ലാവരും പഠിക്കുക. താങ്ക് യു.